ഞാനിപ്പോൾ പ്രതാപ്ഗാഡ് ഫോർട്ടിലാണ്, മഹാരാഷ്ട്രയിൽ. ഇതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണണം. ഈ ഇങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ അടിപൊളി വഴിയാണ്. റൈഡും സൂപ്പർ റൈഡായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് പ്രതാപ്ഗാഡ് ഫോർട്ടിലോട്ടാണ്. ഛത്രപതി ശിവജിയുടെ ഒരു ഫോർട്ടാണ്. ഇവിടെ ഒരു കിടു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമ്മളെ മുകളിൽ നിന്ന് കണ്ട ലേക്കില്ല, ലേക്കിൻ്റെ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഓ മൈ ഗോഡ്, അടിപൊളിയല്ലേ? അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ആ ഒരു ലേക്കാണത് ആ കാണുന്നത്. ടോട്ടല് ഇതൊരു ഫോറസ്റ്റ് റോഡാണ്. അടിപൊളി റോഡാണ്, നല്ല രസമാണ് ഇതിലെ കൂടി വണ്ടി ഓടിക്കാൻ. ഫുള്ള് super view, my god, see the deep, so deep, oh my god. It's a beautiful view. അടിപൊളി സൺറൈസ് വരുന്ന ഒരു സീനാണ് കേട്ടോ മലയുടെ കിടക്കൂടി.
ഞാനങ്ങനെ ഒരു 1.5 മണിക്കൂർ റൈഡ് കഴിഞ്ഞിട്ട് പ്രതാപ്ഗഡ് ഫോർട്ടിലെത്തി. മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ലോക്ക്ഡൗൺ ആണ്. ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. മാസ്ക് യൂസ് ചെയ്യണം, ഷോപ്പുകളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര ചെയ്യുമ്പോഴത്തേനും ഇവിടെ നിന്ന് വരാതിരിക്കാൻ പറ്റില്ല. ഇതാണ് ഫോർട്ടിൻ്റെ എൻട്രൻസ്. അടിപൊളി വ്യൂ അല്ലേ? ഞാൻ രാവിലെ എത്തി, അല്ലെങ്കിൽ നല്ല ചൂടാവും. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആരും അങ്ങനെ അധികം ആൾക്കാരൊന്നും വരില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഒട്ടും ആളുണ്ടാവില്ല. ഭാഗ്യത്തിനാണ് എനിക്ക് ആ റിസോർട്ട് കിട്ടിയത്. എനിക്ക് അവിടെ സേഫാണ്, ഫുഡുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഫോർട്ടിൻ്റെ ഉള്ളിലേക്കുള്ള സ്റ്റെപ്പ് തെറ്റി. ഇവിടെ നിന്ന് മുകളിലോട്ട് സ്റ്റെപ്പ് കയറി വേണം പോകാനായിട്ട്. ഫുള്ള് കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഫോട്ടോ കേട്ടോ അത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രതാപ്ഗഡ് ഫോർട്ടിൻ്റെ ഒരു കൊടിമരമുണ്ട്, അവിടെയാണ്. അടിപൊളിയാണ് കേട്ടോ ഇവിടെ. അത്ര വലിയ കയറ്റമൊന്നുമില്ല, നമുക്ക് കയറി വരാം. എന്നാലും ഞാൻ വിഷമിച്ച് കയറി വന്നപ്പോൾ ഈ ഫോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ഏരിയൽ വ്യൂ നിങ്ങൾ കാണിക്കാം. കണ്ടോ, ഏറ്റവും ഹൈറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെസ്റ്റേൺ ഘാട്ടിൽ ഏറ്റവും ഹൈറ്റിലിരിക്കുന്ന ഒരു ഫോർട്ടാണിത്. മലയുടെ മേലിലുള്ള ഫോർട്ട്. അതാണ് ഈ പ്രതാപ്ഗഡ് ഫോർട്ടിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഫോർട്ടിൻ്റെ എൻട്രി വശം മാത്രമാണ് കേട്ടോ. എൻട്രി എന്നുള്ള കൊടിമരത്തിൻ്റെ വശം മാത്രമാണ്. ആ സൈഡിലോട്ട് ഒരുപാടുണ്ട്, നമുക്ക് നടക്കാം. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ ഇവിടെ. ഫോർട്ടിൻ്റെ വാതിലുകളാണത് അകത്തേക്കുള്ളത്. ഇതുവഴി ആ സൈഡിലോട്ടൊക്കെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. വലിയൊരു കുളം പോലെയുണ്ട്. കുളം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ പാറയൊക്കെ തിറന്നിട്ടുള്ള ഒരു അവരുടെ ജലസംഭരണിയാണ്. നല്ല വെള്ളമാണോന്നൊന്നും അറിയത്തില്ല. അവരുടെ ലോക്കൽ എന്തെങ്കിലുമൊക്കെ വാഷിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളമായിരിക്കും. കുടിവെള്ളം ആവില്ല എന്തായാലും. കണ്ടോ, ഈ ഒരു കപ്പി പോലത്തെ സാധനത്തിലാണ് അവർ വലിച്ചു കയറ്റുന്നത്. ഇത് നമ്മുടെ പഴയ സാധനം പോലെ തന്നെ ഉണ്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. ഞാൻ എൻ്റെ മുകളിലോട്ട് കയറി നോക്കുകയാണ്, നല്ല ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. ഇതൊരു വില്ലേജാണ് മുകളിൽ. അവർ പറഞ്ഞതിൻ്റെ മുകളിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, കാണാനായിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞു. അടിപൊളി. നമ്മുടെ ഛത്രപതി ശിവജി പണി കഴിപ്പിച്ച ഫോർട്ടാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയുടെ മണ്ടയ്ക്ക് ഇരിക്കുന്ന ഏറ്റവും വലിയ ഫോർട്ടാണിത്. അടിപൊളിയല്ലേ? നല്ല ഹൈറ്റിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. മുകളിൽ കയറുന്നത് റിസ്ക്കാണ്. ഇതിൻ്റെ ഫോർട്ടിൻ്റെ കോട്ടമതിൽ ഇങ്ങനെ പോയിട്ട് ചുറ്റി വരും, ഇങ്ങനെ ഒരു സർക്കിൾ പോലെ. അത് ചുറ്റിനും ഉണ്ട്. നല്ല കൂളിംഗ് ആണ് കേട്ടോ ഇവിടെ. നല്ല വെതറാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കും. ഇപ്പോൾ ഞാൻ റിവ്യൂ ഒക്കെ നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും ഇവിടെ ഡേ ടൈം വരരുത്, അല്ലെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് വന്നിട്ട് കാര്യമില്ല. ഏർലി മോർണിംഗ് ആണ് ഇവിടെ ബെസ്റ്റ്. എന്തായാലും ഞാൻ വന്നത് നല്ല സമയത്താണ്.
ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എല്ലാം ഷോപ്പൊക്കെ ക്ലോസ്ഡ് ആട്ടോ. അമ്മ ഹാപ്പിയാണ്. ഓ മൈ ഗോഡ്, ആ കൂട് താഴ്ത്ത് കിടന്നിട്ട് അതിൽ വരെ നിൽക്കുന്നു. പ്ലാസ്റ്റിക് കൂടൊന്നും ഇവിടെ ഇടാൻ പാടില്ലെന്നാണ്. Don't throw plastic anywhere. Put it in the proper place. Yeah. Yeah. Tata. Bye bye. നമ്മൾ കഴുതയെന്ന് വിളിക്കുന്ന ജീവിയാണ് കേട്ടോ. ഈ കഴുത അത്ര മോശം ജീവിയൊന്നുമല്ല കേട്ടോ. കഴുതയുടെ പാലിന് ഭയങ്കര ഔഷധ ഗുണമുള്ള പാലാണ്. 1 ലിറ്റർ കഴുതപ്പാലിന് 2000 രൂപയാണ് വിലയുണ്ട് കേട്ടോ. അപ്പോൾ കഴുത അത്ര മോശം ജീവിയല്ല. ഹായ് ക്യൂട്ടി, ഹായ് ക്യൂട്ടി. നല്ല ഫ്രഷ് स्ट्रॉबेरी है तो। कितना है स्ट्रॉबेरी? 100 रुपया किलो। 100 रुपये किलो? मैं थोड़ा चाहिए 5-10। आधा किलो मिलेगा। ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞുകൊണ്ടല്ലോ, ഈ പ്രതാപ്ഗാഡ് ഫോർട്ടിനടുത്തും നമ്മുടെ പാഞ്ച്ഗനി ഇവിടേക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രഷ് സ്ട്രോബെറിയാണ്. तुम्हारा फार्म में? हाँ फार्म है हमारा। പുള്ളിയുടെ ഫാമിലി സ്ട്രോബെറി ആണ് കേട്ടോ. ഇവിടെ സ്ട്രോബെറി ഭയങ്കര ഫേമസ് ആണ്. പ്രതാപ്ഗാഡ് ഫോർട്ടിൽ ഞാൻ പോയി വരുന്ന വഴിക്കാണ് ഈ സ്ട്രോബെറി കണ്ടത്. ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇത് ക്ലോസിംഗ് ആണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ക്ലോസിംഗ് ആണ്. ഈ മഹാബലേശ്വർ ഏരിയയിൽ ഈ ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട് ഇവിടെ നന്നായിട്ട് സ്ട്രോബെറി ഉണ്ടാവും. ഇവിടുത്തെ സ്ട്രോബെറി ഫേമസ് ആണ്. ഞാൻ ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു ഗോവക്കാരൻ പറഞ്ഞു വരുമ്പോൾ സ്ട്രോബെറി കൊണ്ടുവരുമെന്ന്. അത്രയ്ക്ക് ഫേമസ് ആണ് ഇവിടുത്തെ സ്ട്രോബെറി. അര കിലോത്തിന് 50 രൂപ കേട്ടോ. 1 കിലോത്തിന് 100 രൂപ. അതാണ് ഇവിടെ കണക്ക്. ചെറിയൊരു കടയാണ്. ഇവരുടെ ഫാമിൽ നിന്ന് ഇത് പറിച്ചുകൊണ്ട് വന്നിട്ട് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഫ്രഷാണ് കേട്ടോ. സൂപ്പറാണ്. 3 കിട്ടുന്നതിനേക്കാളൊക്കെ നല്ല കേട്ടോ. നല്ല ഫ്രഷ് ക്യാരറ്റ് കേട്ടോ. 1 kg कितना? 120। 100? 120।